നമ്മുടെ പുതിയ വീട്ടിലേക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കണെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ബേർഡ് ട്രാപ്പ് ആയിട്ടാണ്. അപ്പൊ എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ട്രാപ്പാണ്. അപ്പൊ ഞാൻ ഇവിടെ അതിനോട് ഒരു വലിയൊരു കാർട്ടൺ എടുത്തിട്ടുണ്ട്, കാർഡ്ബോർഡ് ബോക്സ്. അപ്പൊ ഞാൻ എന്നിട്ട് 4 സൈഡിൽ ഇവിടെ അടച്ചിട്ടുണ്ട്. അപ്പൊ ഒരു സൈഡിലോട്ട് തുറക്കാൻ പറ്റൂല, അങ്ങ് ഇങ്ങനെ പെട്ടി എടുക്കണം. എടുത്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഈ ഭാഗം നമ്മൾ ടേപ്പിട്ട് ഒട്ടിച്ചാൽ മാത്രം മതി. അപ്പൊ സിമ്പിളാണ്, എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇതേപോലത്തെ ഒരു വടി എടുക്കണം. അപ്പൊ ഇതിന്റെ ലെങ്ത് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പെട്ടി അനുസരിച്ചിരിക്കും. അപ്പൊ ഞാനിപ്പോൾ ഒരു വലിയ പെട്ടിയാണ് എടുത്തേക്കണം. അപ്പൊ നിങ്ങൾക്ക് ചെറിയ ട്രാപ്പ് ഉണ്ടാക്കാൻ താല്പര്യമെങ്കിൽ ചെറിയ പെട്ടി എടുത്താൽ മതി. എന്നിട്ട് ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വടി എടുത്ത് ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് വടിയിൽ മെഷർ ചെയ്യണം. വടി ഇതേപോലെ സെൻട്രലാക്കി ഇങ്ങനെ വെച്ചിട്ട് വടീൻ്റെ അറ്റം വരെ മെഷർ ചെയ്യരുത്. ഈ കുറച്ച് നീക്കി 1 സെൻറ്റിമീറ്റർ നീക്കി ഒന്ന് മെഷർ ചെയ്ത് കൊടുക്കണം. അപ്പുറത്തെ സൈഡിൽ അതുപോലെ തന്നെ 1 സെൻറ്റിമീറ്റർ നീക്കിയിട്ട് ഒന്ന് മെഷർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ 2 സൈഡിൽ നമ്മൾ മെഷർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു മെഷർ ചെയ്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. ആദ്യം നമുക്ക് കത്തി കൊണ്ട് അങ്ങനെ അറ്റം വരെ വരയേണ്ട, ഒരു സെൻറ്റർ 3/4 ഭാഗം വരെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇതിൻ്റെ ഡോറാണ് അപ്പോൾ നമ്മൾ ഇപ്പോൾ സെറ്റ് ചെയ്യണത്. അതിന് നമുക്ക് ഇങ്ങനെ മാറ്റി പിടിച്ചിട്ട് നേരെ അങ്ങാട് വരയാം. അപ്പോൾ സ്കെയിൽ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല മെഷറിൽ സാധനം കിട്ടിക്കോളും. പിന്നെ നമുക്ക് ചെറിയ ബോക്സിൽ ചെയ്യാട്ടോ, വലിയ സീനൊന്നുമില്ല. ഇതേ ഇപ്പം നമ്മൾ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ അപ്പുറത്തെ സൈഡിൽ ഇതേപോലെ നമ്മൾ മെഷർ ചെയ്തിട്ടിട്ടുണ്ടല്ലോ ഇവിടെ. ഇനി അവിടെ സ്കെയിൽ വെച്ച് അതുപോലെ തന്നെ ഇങ്ങാട് വരച്ചു കൊടുക്കണം. അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ അത്യാവശ്യം വരഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് അറ്റത്തോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം. ഈ ലൈൻ ഡോറായതുകൊണ്ട് തന്നെ അറ്റത്തോട്ട് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക ആദ്യം. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക നമുക്ക് ലൈൻ. അപ്പോൾ നമ്മുടെ ഡോറിൻ്റെ പണി ഏകദേശം തീർന്നു. ഇനി നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് എടുത്താൽ മാത്രം മതി. ഡോർ കട്ട് ചെയ്ത് തുറന്നെടുക്കണം. നമ്മൾ നേരത്തെ എടുത്ത അതേ വടി തന്നെ എടുത്ത് ഇങ്ങനെ വെക്കണം. നമ്മൾ വന്നിട്ട് 1 സെൻറ്റിമീറ്ററിലല്ലേ മെഷർ എടുത്തേക്കണത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ അറ്റം എടുക്കണം. കറക്റ്റ് അറ്റത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഈ വീഡിയോ കാണുന്ന ഒരു ബോക്സ് രീതിയിലാക്കണം. എന്നിട്ട് നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ ചമ്മല, ഇതേപോലെ നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം കറക്റ്റ് അറ്റം ഇരിക്കണം ഇത്. എന്നിട്ട് നമുക്കത് ഇതിങ്ങനെ തുറന്നിട്ട് തുറന്നു കഴിയുമ്പോൾ കണ്ടല്ല, ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കളയാം ഇതിൻ്റെ. അപ്പം 2 സൈഡിൽ ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. നമ്മൾ ഇവിടെയും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഈ സാധനം ഇങ്ങനെ ഡോറ് തുറക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതേപോലെ 2 കാർഡ്ബോർഡ് ഉണ്ടാവില്ല, അത് നമുക്കൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കളയണം. അതിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ അതൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് 2 സൈഡിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ വെറുതെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡോർ കണ്ടല്ലോ ഇങ്ങനെ തുറക്കണ രീതിയിൽ. എന്നിട്ട് ഇവിടെ നമ്മൾ സ്ക്വയറിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആണ് നമ്മുടെ കാർഡ്ബോർഡിൽ ഈ കട്ടിങ് ആയിട്ടുള്ള പരിപാടികളൊക്കെ. ഇനി നമ്മൾ ഇതിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നമ്മൾ ഒരു അടിപൊളി സെറ്റപ്പ് ചെയ്തെടുക്കണം, കിളിയിൽ വരുന്നത് അടിച്ച് അടയാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈർക്കിലൊന്ന് ഒടിച്ചെടുക്കണം. കുറച്ച് സൈസിൽ വലിയ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു സൈസിൽ നമുക്കൊരു 4 ഈർക്കലൊന്ന് കട്ട് ചെയ്തെടുക്കാം, 4 പീസ്. അപ്പോൾ 4 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഡോറാണ് ഈ കാണുന്നത്. ഇനി ഡോറിൻ്റെ 2 അറ്റത്തും ഇതുപോലെ 2 ഹോൾ ഇട്ട് കൊടുക്കണം. ഒന്ന് ഇവിടെ, ഒരെണ്ണം ഇവിടെ ആയിട്ട്. ഭയങ്കര അറ്റത്തോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വീഡിയോ കാണുന്ന 2 ഹോൾ ഇട്ട് കൊടുക്കണം. 2 റബ്ബർ ബാൻഡ് എടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് 2 കൂടി കൂട്ടിക്കെട്ടണം. അപ്പോൾ എങ്ങനെ കൂട്ടിക്കെട്ടണമെന്ന് പറഞ്ഞാൽ 2 എണ്ണം ഇങ്ങനെ എടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡിൻ്റെ ചുറ്റും ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഇങ്ങനെ എടുക്കണം. അപ്പോൾ കണ്ടോ, ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് ഇവിടെ നോക്കിക്കോ, ഒരെണ്ണത്തിൻ്റെ താഴത്തൂടി മറ്റേ ഒരെണ്ണം എടുക്കണം. അപ്പോൾ കണ്ടോ, ഇനി നമ്മൾ ഒന്ന് വലിച്ചു കഴിയുമ്പോൾ ഇത് 2 കൂടി കൂട്ടിക്കെട്ടി. അപ്പോൾ ഇങ്ങനെ നമ്മൾ 2 എണ്ണം 4 എണ്ണം ടോട്ടലി 2 എണ്ണം 2 പെയറായിട്ട് ഇങ്ങനെ കൂട്ടിക്കെട്ടി എടുക്കണം. അപ്പോൾ നമ്മൾ കൂട്ടിക്കെട്ടി 2 റബ്ബർ ബാൻഡ് കൂട്ടിക്കെട്ടിയതുകൊണ്ട് പിന്നെ ഒരു ഈർക്കലും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്ന് ലോക്കിംഗ് സിസ്റ്റമാണ് ഇവിടെ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ റബ്ബർ ബാൻഡ് കണ്ടാ വെച്ചാൽ. അപ്പോൾ ഇത് ഈ ഡോറിൻ്റെ ബാക്ക് സൈഡിൽ കൂടി ഇങ്ങനെ എടുക്കണം, ഇപ്പുറത്തോട്ട് എടുക്കണം. കണ്ടോ, ഇതുപോലെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഈർക്കലിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കണം. എന്നിട്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കഴിയുമ്പോൾ ഇവിടെ ലോക്കായി. കണ്ട, ഇവിടെ ഇങ്ങനെ ലോക്കായിരുന്നോളൂ. അപ്പോൾ നമ്മൾ 2 സൈഡിലും അപ്പുറത്തെ സൈഡിലും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ആദ്യം നമ്മുടെ ട്രാപ്പ് നേരെ തിരിച്ചു വെച്ചേക്കണാണ്. ഇനി അതിൻ്റെ മോൾ ഭാഗത്തേക്ക് 2 നേരത്തെ ഇട്ട പോലെ തന്നെ 2 ഹോൾ ഇട്ട് കൊടുക്കണം. ഇവിടെ ഇട്ട് 2 ഹോള് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ ഇതുപോലെ തന്നെ റബ്ബർ ബാൻഡ് അകത്തുനിന്ന് ഇങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഇവിടെ ഒന്ന് ഈർക്കലും വെച്ചൊന്ന് ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഞാനൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം അതെങ്ങനെ ചെയ്തതെന്ന്.
അപ്പോൾ ചമ്മ നമ്മുടെ സാധനം ട്രാപ്പ് സെറ്റ് ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ നമ്മൾ ഡോർ ഇങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെ ടൈറ്റ് ആവും റബ്ബർ ബാൻഡ്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇനി ഇവിടെ ലോക്ക് ചെയ്ത് വെക്കണം. ഇപ്പോൾ കണ്ടല്ലോ, ഇനി ഞാൻ ഇതിൻ്റെ ബാക്ക് ഭാഗം കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്ന് എടുത്ത് ഈ റബ്ബർ ബാൻഡ് കണ്ട അതിൻ്റെ അകത്ത് കൊണ്ട് അപ്പുറത്ത് കൊണ്ട് ലോക്ക് ചെയ്തേക്കണേണ്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇനി ഞാൻ ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഇത് ബാക്ക് സൈഡിൽ കണ്ട ആ റബ്ബർ ബാൻഡ് ഇവിടെ കൊണ്ടുവന്നിട്ട് 2 ഇരിക്കൽ വെച്ച് ലോക്ക് ചെയ്തേക്കണേണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രാപ്പിൻ്റെ ഒരു ഏകദേശം വർക്ക്. ഇപ്പോൾ 90% തീർന്ന്. ഇനി നമ്മൾ ഒരിടത്ത് വെച്ചിട്ട് എങ്ങനെ ഇത് ഫിക്സ് ചെയ്ത് ഡോർ ഓപ്പൺ ആക്കി വെക്കാമെന്നാണ് ഇനി കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. ചിലപ്പോൾ ട്രാപ്പിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഒന്ന് ഒരു വടി ഒന്ന് അടിച്ച് താത്തണം. ഒരു വടി വേണം നമുക്ക് ആദ്യം. അപ്പോൾ ഇത് ഈ ഹൈറ്റിലൊന്ന് അടിച്ചൊന്ന് താത്തിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ നമ്മൾ ട്രാപ്പ് കൂടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇത് സെറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ ഒരാളുടെ സഹായം ഇല്ലാണ്ട് നമുക്ക് ഈ ട്രാപ്പ് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അതെങ്ങനെ സെറ്റ് ചെയ്യേണ്ടത് നിങ്ങളെ കാണിക്കാൻ. പക്ഷേ ഞാനെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇത് ട്രാപ്പ് ഇവിടെ സെറ്റാണ്. ഞാൻ ഇവിടെ വടി അടിക്കണം നിങ്ങളെ കാണിച്ചു തന്നല്ല. എന്നിട്ട് നമ്മൾ വേറൊരു വടി ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ലെങ്ത്ത് നോക്കിയിട്ട് ഒരു വടി, ആ വടി ഇവിടെ നമ്മൾ ഹോൾ ഇട്ടത് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വടി സെറ്റ് ചെയ്യണം. എന്നിട്ട് ഇതുപോലെ നിങ്ങൾ വീഡിയോ കാണാൻ സിമ്പിളായിട്ട് ലോക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതിങ്ങനെ ഡോർ തുറന്നു പിടിക്കാൻ ഒരാളുടെ സഹായം വേണം. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾ ചെയ്തത് കാണിക്കാഞ്ഞത്. അപ്പോൾ ഞാനും ക്യാമറമാന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കണതാണ്. ഇനി എൻ്റെ വർക്ക് ഞാൻ നിങ്ങൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ചമ്മര് നമ്മളിവിടെ ട്രാപ്പ് സെറ്റ് ആണല്ലോ. ഇനി നമ്മൾ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഗോതമ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ നൈസായിട്ട് മാറിയിട്ട് പിന്നെ വന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ അകത്ത് കിളിയുള്ള സാധനം ഉണങ്ങി സാധനം വന്ന് വീണിട്ടുണ്ടാവും. ഇപ്പം ഇരുട്ടായി നിങ്ങൾക്ക് കാണാമല്ലോ, ലൈറ്റ് കുറവല്ലേ. ഇപ്പം ഞാൻ ചെയ്താലും കിളി വീഴുമെന്ന് തോന്നണില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ അതിൻ്റെ ഡെമോ കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഇട്ട് ചെരുപ്പ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കിളി വന്ന് അതിലോട്ട് വീട് കഴിഞ്ഞാൽ സാധനം ഇങ്ങനെ അടയും, പവറായിട്ട് അടയും. ഇടുന്നത് സാധനം അടയുന്നതായിരിക്കും. നിങ്ങൾക്ക് ക്ലിയർ സിമ്പിളായിട്ട് ഇട്ടും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെയൊക്കെ മൊത്തം ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അതിന് ഓക്സിജൻ കിട്ടൂല. അതുകൊണ്ട് ഇവിടെയൊക്കെ ചെറിയതായിട്ടുള്ള ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ വർക്കിംഗ് കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രാപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. എന്തായാലും എഫേർട്ട് എടുത്ത് ചെയ്യണം. പിന്നെ ഇതുപോലത്തെ വീഡിയോസാണ് ജസ്റ്റ് ചാനലും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പുറത്ത് വിട്ടാണ് സൈനിങ് ആവും.